എല്ലാവർക്കും ശ്രീവേൾഡിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ കൊടുക്കുക. നമ്മൾ ഇന്ന് പഠിക്കുന്നത് സെക്കൻഡ് സെം അപ്രീഷിയേറ്റിംഗ് പോയട്രിയിലെ ബേസിക് എലമെൻറ്റ്സ് ഓഫ് പോയട്രി എന്ന പാർട്ടാണ്. അതിൽ ആദ്യത്തേതാണ് പ്രോസഡി. പ്രോസഡി എന്ന് പറഞ്ഞാൽ കവിതാരചനയുടെ എല്ലാ കാര്യങ്ങളും ഇവിടെ പഠന വിഷയം ആകുന്നുണ്ട്. ഓരോ ഭാഷയ്ക്കും അതിൻ്റെ പ്രോസഡി ഉണ്ട്. മീറ്റർ, താളം, പ്രാസം, സ്റ്റാൻസയുടെ വിവിധ തരങ്ങൾ എന്നിവ ഇതിൽ ഉൾപ്പെടുന്നു. ഇനി അടുത്തത് റിതം. റിത്മോസ് എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നുമാണ് റിതം എന്ന വാക്ക് ഉണ്ടായത്. ഗ്രീക്കിലെ ക്രിയാപദമായ റിയോ എന്നാൽ ഒഴുകുക എന്നാണ് അർത്ഥം. സ്ട്രോങ് സിലബിളുകളും വീക്ക് സിലബിളുകളും മാറി മാറി വരുന്നത് കൊണ്ട് താളത്തിൻ്റെ ഒരു ഒഴുക്ക് അനുഭവപ്പെടുന്നു. ഗദ്യത്തിലും ഇത്തരം ഒഴുക്ക് കാണാം. അടുത്തതായി മീറ്റർ. മെട്രോൺ എന്ന ഗ്രീക്ക് വാക്കിൽ നിന്നുമാണ് മീറ്റർ എന്ന വാക്ക് ഉണ്ടായത്. അതിനർത്ഥം അളവ് എന്നാണ്. കവിതയിലുള്ള സ്ട്രോങ് ആൻഡ് വീക്ക് സിലബിളുകളുടെ പാറ്റേണാണിത്. പ്രധാന പാറ്റേണുകൾ ആംബിക്, ടോക്കേക്, അനപസ്റ്റിക്, ഡാക്റ്റിലിക്, ഫോണ്ടി എന്നിവയാണ്. അടുത്തതാണ് ഫൂട്ട്. ഫൂട്ട് എന്ന് പറഞ്ഞാൽ ഒരു സ്ട്രോങ് സിലബിളും ഒരു വീക്ക് സിലബിളും കൂടുന്ന ഒന്നാണ് ഒരു ഫൂട്ട്. ഒരു വരിയിൽ ഉള്ള ഫൂട്ടിനെ അടിസ്ഥാനമാക്കി പലതരം മീറ്ററുകൾ ഉണ്ട്. മോണോമീറ്റർ, ഡൈമീറ്റർ, ട്രൈമീറ്റർ, ടെട്രാമീറ്റർ, പെൻഡാമീറ്റർ, ഹെക്സാമീറ്റർ, ഹെപ്റ്റാമീറ്റർ, ഒക്ടാമീറ്റർ. ഇതൊക്കെയാണ് ഒരു വരിയിലുള്ള ഫൂട്ടിനെ അടിസ്ഥാനമാക്കിയിട്ടുള്ള മീറ്ററുകൾ. അടുത്തതായി റൈം. റൈം എന്ന് പറഞ്ഞാൽ വരികളുടെ അവസാനത്തെ ശബ്ദം ഒരേപോലെ വരുന്നതാണ് പ്രാസം. പ്രാസമുള്ള വാക്കുകളിലെ ആദ്യത്തെ വ്യഞ്ജനാക്ഷരം വ്യത്യസ്തമായിരിക്കും. പക്ഷേ അവയിലെ സ്വരാക്ഷരവും അത് കഴിഞ്ഞു വരുന്ന മറ്റ് ശബ്ദവും ഒരേപോലെ ആയിരിക്കും. പ്രാസം പല തരത്തിലുണ്ട്. ഹാർഡ് റൈം, സോഫ്റ്റ് റൈം, ഇന്റേണൽ റൈം. നെക്സ്റ്റ് ഈസ് അലിറ്ററേഷൻ. അലിറ്ററേഷൻ എന്താ നോക്കാം. അലിറ്ററേഷ്യോ എന്ന ലാറ്റിൻ വാക്കിൽ നിന്നുമാണ് ഇത് വന്നത്. ഇതിൻ്റെ അർത്ഥം ഒരേ ശബ്ദം റിപ്പീറ്റ് ചെയ്ത് വരിക എന്നാണ്. വാക്കുകളിലെ ആദ്യത്തെ കോൺസണൻ്റോ കൂട്ടക്ഷരങ്ങളോ അടുത്തടുത്ത് വരുന്നതാണിത്. നെക്സ്റ്റ് ഈസ് അസോണൻസ്. ലാറ്റിൻ വാക്കായ അസോണേർ എന്നതിൽ നിന്നുമാണ് അസോണൻസ് വരുന്നത്. ഇതിൻ്റെ അർത്ഥം അതേ ശബ്ദം ഉപയോഗിച്ച് ഉത്തരം പറയുക എന്നാണ്. അടുത്തടുത്ത വാക്കുകളിൽ ഒരേ സ്വരശബ്ദങ്ങൾ വരുന്ന പ്രതിഭാസമാണിത്. വാക്കുകളുടെ ആദ്യമാണ് അലിറ്ററേഷൻ വരുന്നത്. അതുകൊണ്ട് തന്നെ കാഴ്ച കൊണ്ടോ അത് പെട്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ അസോണൻസ് വരുന്നത് വാക്കുകളുടെ ഇടയിലായതുകൊണ്ട് അത് പൂർണ്ണമായും നമ്മുടെ ശ്രവണശക്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. നെക്സ്റ്റ് ഈസ് ഡിക്ഷൻ. ഡിക്ഷൻ എന്ന് പറഞ്ഞാൽ വിപുലമായ അർത്ഥത്തിൽ പറയുകയാണെങ്കിൽ ഡിക്ഷൻ എന്നത് എഴുത്തുകാരൻ ഉപയോഗിക്കുന്ന വാക്കുകളാണ്. ഡിക്ഷൻ കൃത്യമായി എന്താണ് എന്നുള്ളതിനെ പറ്റി ഇപ്പോഴും തർക്കങ്ങൾ ഉണ്ട്. അപ്പം ഇത്രയാണ് ബേസിക് എലമെൻറ്റ്സ് ഓഫ് പോയട്രി എന്ന പാർട്ടിൽ നമുക്ക് പഠിക്കാനുള്ളത്.